ตอนยินเนดูเป็นนมปูจายโปเลปะดีปะดีอาบาลปาตรมกูดิจวัติกิมโคเรดีวาสมัยอีวันเดทตีนี่เข็มตาเนี่ยปารีย์นะอีนี่แกงก์ครัชเชอร์จูอ่ะปินจานเดทต์ปารีย์เนี่ยต้องการนะเซ็ตต์อาการอะไรต่อไอ้เอ็นนี่เมรุอ่ะปารีย์กานัตติลาอินน่ะมันเลยราเวลต์เต้นเนี่ยปูเลชเชอร์ที่วันนี้กันเดียร์ต่ออันนั้นเดี๋ยวนั้นเราไม่กินน้ำวันละที่ไปสัมมนาเดี๋ยวเราไปกายเรียนจี๊ยบอาเดี๋ยวปินจานเดี๋ยวเราไปกายเรียนบริยมอันนั้นเดี๋ยวปินจานเดี๋ยวเราไปกูทีต์นั้นเราไปกันเดี๋ยวเราไปตรวจลูกคัมบี้อะกันบัวแฟรงก์ลิมบายอะไรเงี้ยเลยพอลีสิลักก็ปานีตัวเดียปน้ำมันก็แบงก์เรียนประชานายอีพี่ปน้ำมันดีไซน์ได้ที่วันนั้นละกันนี่เดี๋ยวปนนัตมาเดี๋ยวก็มาริปะปั่นดีบัตรเกมิ่งรูมแพลกราวด์ดักกันได้นะอีพัดก็มาที่แฟรงค์ลินมาอีพัดยาวิลเตนี่นี่คือมันเดี๋ยววาร์คเอาต์งการิงกันตัวหนึ่งแฟรงค์ลินไปก็วาร์คเอาต์ได้ปะเร่แต่สิปัญหาหน้าเช่นเนี่ยสิปินจานิงคนเดียววาร์คเอาต์ได้ยี่ปีกูอะไรปินจานิงคนเดียวได้ยินดีกว่าอะไรปินจานิงคนเดียวได้ยินดีกว่าอะไรปินจานิงยานานังกิลแฟรงค์ลินไปตัวคุ้มการิงกันแล้วกันได้ละอาตักังก์ปอยด์ได้ที่ตูดวายนี่คนที่เกิดอะไรตูดวายนั่นก็โอเคปัญหาหนุ่ยล่ะนั่นจะยูซี่ยามาดีเลยนะโอ้ยว่าบุลเลตที่เราขันก็กดกันนะตอนนั้นแฟรงค์ลินไปกี่ปอลิสเตชันเลยแต่ถ้าเกิดแกเรียนอะไรสิ่งนี้เนี่ยแต่เนี่ยนี่ว่าเลยเกี่ยวกับแต่ถ้าเราเรียนที่เป็นพลเรือนแล้วก็ join อยู่กันเนี่ยเราเรียนอะไรพลเรือนแล้วตอนนี้มีแค่ตัวพลเรือนอะไรดูสิเรียนอะไรล่ะปิญญาเนี่ยการเงินดีว่าสิ่งนั้นมันเป็นพลเรือนการเงินก็ได้เหรออพาร์ตินเดอร์วิดีโอการเงินก็ต้องเงินแชร์แล้วก็ต้องเช็คก่อนที่น้องก็พลเรือนใช่ไหมอาทิตย์เดียวนั่นแฟรงค์เลยมาเอ็ดที่โจดีกันครับยินดีนะอันนั้นน้ำมาละ police station ลุงอาทิตย์ police วันนี้ต้องแต่ราตรีนะยินดีนะโจยกันโอเควันนี้พยายามกันนะหมดตัวที่วีดิ้งการ์ดงั้นก็หมดตัวที่ลังก์มาริทินด์น้ำมาคันเดอร์มาร์คเอาต์ดิ้งการ์ดงั้นก็เชียร์เอ็ดอาชิอาชิปุ๊ดอ่ะเอ็ดอาปอร์เรด้าเห็นดูทีฮะน้ำมาคือไอ้พวกแฟรงค์เลย police ไอ้ตัวนี้พอน้ำมาคือไปงั้นก็ปัญหาไอ้ระวายสักไอ้คู่ลีโอดการ์ดมาถึงนี่แหละน้ำมาคือพอน้ำมาคือพอน้ำมาเป็นแก๊งชาร์นน์ปาร์ตี้น่ารำมิตรน้ำมาคือพอวันนี้จี้ยามาถึงตัวสตาร์ดะเอเดอร์ละสัตย์ยาละสัตย์ยาละงั้นก็ไปชี้ยาติลาเดี๋ยวแฟรงค์เลยเดี๋ยวไปยังคู่ลี police station นี่เด็กจูเลียเด็กปีกันนะมันเด็กจูเลียคาลัยนะน้ำมาคือแต่เชื่อสิคุณตาเนี่ยปานนั้นเชื่อดีอะนะแต่น้ำมันก็น่าลืมแต่แฟรงค์ลีเนี่ยน้ำมันเย็นได้เลยปานีกอดกันแต่น้ำมันก็ยังอารันจีอะแฟรงค์ลีเนี่ยเย็นได้เลยปานีกอดกันโอเคอาพ่อวันนี้เปิดชีวิตจูเลียกันนึกที่ไปกูเลยเราได้อะไรกันเลยขาดนู่นดูนี่นอกกันแต่พ่อวันนี้ตำรวจวันนี้ปอร์ตี้กระดับปนด์น้ำมันก็ตำรวจวันนี้ก็ปอร์ตี้เติร์กไปเชลล์โอ้ยเดี๋ยวเราดีปานนี่สมบัติอันนี้จะเชียร์นะแต่ถ้าอันนี้เชียร์นะดูเดี๋ยวถ้ามังเกอบอมบ์วิ่งไปปอร์ตี้เติร์กไปเชลเอร่าบุตรีล่าตัวเนี่ยนิ่งนักอาเรน่ารูดีอากี้เลยเอร่าเบย์อาจจะปุ่นที่เดินไปเจอหน้าซิตี้ลูกตาก็เบลล์ล่างกันซิตี้อันก็อาเกะเพลย์ไลท์ที่เพื่อนดูบ้านตัวมุ่งยิ่งพอที่ล่ะนะอาบัดอาบัดเลยเอพีนั้นเจนมัตส์ทำกิจอิลิตปุ่นตากันไม่ได้ที่ล่ะเอร่าอารมณ์ปาร์ตี้สัตย์อันนั้นเลยปะดามวันนะยูยูยูดามวันนะดามวันนะดามแคนเซิลเอร่าน้ำมันคุยกันอะไรจีบนี่เนื้อเต็มบ้านยามันดีอาการนับคาร์กับปุ่นที่เดินไปเจอเอร่าชักชิบุตตาคาร์กับปุ่นที่เดินไปเจอเนี่ยนี่เจลี่พอที่เลยเอร่าเจลี่ก็บอกกูฉันนั่นลูกว่าฉันนั่นลูกว่าตัวเป็นน้ำมันปีนจับไปที่ลังก์น้ำมันเชฟปนโลชาชิกุตตานินดาตาเลลูมูดีเลงกันลูนี่รู้กูไปกันเรื่องบุตรีอะไรกันชาชิกุตตาอะตัวปีนังกันเรื่องอะไรยาตัวนั่นเลยมูดีวันนั้นตาตันเดบุตรีฟูลบุตรีอะไรที่กูอ่ะโอเคโอเคแล้วเดมูดีวันนั้นเราได้แล้วเลยน้ำแข็งได้เลยอะชิริอะนะน้ำแข็งได้เลยลูกบริสติกีบอมบ์วัชเชอร์เดน้ำแข็งเนี่ยงั้นก็อัพโพติดอะไรไปกันบันดีสับเตี้ยเตี้ยเอ็นด์กายลิสติกีบอมบ์มันโดนโอ้กันได้ยานาดิมโอเคเอ็นด์กายลีกันนักเรียนเรียนมาถึงนักเรียนนะน้ำมันนักเรียนเรียนแต่เนี่ยปุ๊ดติดอะไรกันทีละมุกวันนี้ปุ๊ดติดอะไรเชื่อไปเลยกันนะไปเลยอ่ะบ้าบ้าบ้าเอ็นด์นันนี่วันดีกันวันดีกันเอ็นด์นั่นเดฟรังก์เอ็นด์เดจูเลียโบยที่วันนั้นไอ้กอร์ชัลกันอะไรกันกิทนาปก็เชยดูบิสเนสอะไรกูดิชันเนี่ยเอาไว้เลยทีโอเคแต่น้ำมันก็เนี่ยรังงูตัวเบี้ยช่างงูตัวผัวแต่มันด่ามีเดลโอ้ยยืดตัวนู้นบอมเบอร์เลยวันเดียวเดี๋ยวโคตรช่างดีกี่วันจะทำอะไรอย่างนี้ที่วันนั้นบอมเบอร์เลยทีโอเคแต่อะไรเงี้ยตัวเบี้ยจ้าแต่บุญดีแล้วตัวเนี่ยมีจัตุมุ่งเลย
അതൊക്കെ എനിക്കറിയാം. എടാ ആദ്യം ആ വണ്ടി ഒക്കെ മുണ്ട്. എടാ നീ ആദ്യം വഴിയിൽ നിന്ന് മാർക്കട, എന്നാലും വണ്ടി പോകത്തുള്ളൂ. എടാ എടാ ശശിക്കൂട്ട, ശശിക്കൂട്ട നിന്നെ തെറി വിളിച്ച ശശിക്കൂട്ട. ശശിക്കുട്ട ഡോർ അടക്കടാ. എടാ അടച്ചു അടച്ചു അടച്ചു. ഈ വണ്ടി വിടണ നേരെ നോക്കിട്ട്. എടാ ശശിക്കുട്ട പോലീസ് വരോടാ, ഇങ്ങനെ പോയി എന്റെ മണിസ്റ്റാറായിട്ടുണ്ടടാ. നീ ഒന്നുകൊണ്ട് പേടിക്കണ്ട, നീ എത്ര പെട്ടെന്ന് വണ്ടി വിട് വണ്ടി വിട്. ഫ്രാങ്കൾ ഇപ്പോ പേടിച്ച് അങ്ങ് തൂറിയിട്ടുണ്ടാവും. ഫ്രാങ്കൾ പേടിച്ച് തോന്നി ജോലി രാജിവെച്ചാ മതിയായിരുന്നു. എടാ ഈ കുട്ടി അങ്ങ് തട്ടിക്കൊണ്ടുപോയല്ലോ. എടാ ആദ്യം പ്രാങ്കിലെ ജോലി പോട്ടറ, എന്നിട്ട് തട്ടിക്കൊണ്ടുപോവാ നമുക്ക്. ആ അത് മതി അത് മതി അത് മതി. സെറ്റ് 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 സെറ്റ്. എന്തോ പൊട്ടിത്തെറിയുടെ സൗണ്ട് കേട്ടില്ലോ നീ? എടാ ശിഞ്ചാറേ, അത് ഞാനും കേട്ടായിരുന്നു. ആ എടാ അപ്പുറത്തെ വീട്ടിലെ ഗ്യാസ് വല പൊട്ടിത്തെറിച്ചായിരിക്കും. എന്താ അപ്പുറത്തെ വീട്ടിലെ ഗ്യാസ്? അയ്യോ എന്റെ ഗേൾഫ്രണ്ട്, അയ്യോ എന്റെ ലവർക്കെല്ലാം പറ്റിയാവോന്ന് ഞാൻ പോയി നോക്കട്ടെ. അവിടെ ഞാൻ ഗ്യാസ് പൊട്ടുന്ന വെച്ചാൽ നമ്മളെ ജീവിതം എന്തായാലും അയ്യോ വെള്ളത്തിലാകും. ഓ ഇപ്പളാണ് ഒരു സമാധാനായത്. അവൾക്കൊന്നും പറ്റിയിട്ടൊന്നൊന്നുമില്ല. ഓൾറൈറ്റ്, നമുക്ക് എന്തായാലും പുറത്തു പോയി നോക്കാം. എന്തെങ്കിലും എന്തിനാണെന്നാലും പൊട്ടിത്തെറിച്ചത്. ഫ്രാങ്ക്ലിൻ ബായുടെ വണ്ടി അവിടെ പോയി. അത് മാത്രം ഉണ്ടായത്. ഇവിടെ എന്തുവാടാ, ഇതെന്തുവാണ്, ഇതെന്തുവാണ് ഇവിടെ കരിയും കാര്യങ്ങളൊക്കെ? ആവോ എന്തായാലും ആട്ടെ. ഇത് ഫ്രാങ്ക്ലിൻ ബായുടെ വണ്ടിയല്ലേ? ഓ എടാ പോലീസ് വണ്ടി ആരെ പൊട്ടിത്തെറിപ്പിച്ചേക്കുന്നത്? ഫ്രാങ്ക്ലിൻ ബായ്, ഫ്രാങ്ക്ലിൻ ബായ്, ഫ്രാങ്ക്ലിൻ ബായ്. എടാ ഫ്രാങ്ക്ലിൻ ബായ് അടുത്ത് ഞാൻ പോയി പറയട്ടെ. എന്നാലും അവിടെ വണ്ടി, നമ്മുടെ വണ്ടി ആരായിരിക്കും പൊട്ടിത്തെറിപ്പിച്ചത്? ഞാനത് ബിഞ്ചാന്റെ അടുത്ത് പറയാം. എടാ ബിഞ്ചാന്, ഫ്രാങ്ക്ലിൻ ബായുടെ വണ്ടി പോലീസുകാർ ആരെ പൊട്ടിത്തെറിപ്പിച്ചടാ? ഫ്രാങ്ക്ലിൻ ബായ് അടുത്ത് വിളിച്ചു പറ. അത് പോട്ടെ, എന്റെ ഗേൾഫ്രണ്ടിന്റെ കാര്യമൊക്കെ എന്താ പറഞ്ഞിട്ടില്ലടാ? എടാ അപ്പുറത്തെ വീട്ടിൽ ട്രേസി ഇല്ലേ? ആ അപ്പുറത്തെ വീട്ടിൽ ട്രേസി ഉണ്ട്. എടാ അവൾക്ക് എന്നോട് ഇഷ്ടാന്ന്. എടാ അവൾക്ക് നിന്നോടാണോ ശിഞ്ചാനെ, അതോ നിനക്ക് അവളോടാണോ? എടാ പിഞ്ചാനെ സത്യം പറയാണെങ്കിൽ എനിക്കാണ്. എടാ അപ്പുറത്തെ വീട്ടിലെ ട്രേസിയിലടാ, അത് കുട്ടിയല്ലോ, അത് അമ്മൂമ്മയാണോ ശിഞ്ചാനെ? അമ്മൂമ്മയാ, അമ്മൂമ്മയാണെങ്കിൽ ആരാണെങ്കിലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, ശിഞ്ചാൻ ഇഷ്ടമാണ്. ഞാൻ ഫ്രാങ്ക്ലിൻ ബായുടെ അടുത്ത് പറഞ്ഞു, ഫ്രാങ്ക്ലിൻ ബായ്, ഫ്രാങ്ക്ലിൻ ബായ്. എടാ ഒന്ന് പോടാ, എനിക്ക് ഡ്യൂട്ടി ഉള്ളതാണ്, മനുഷ്യൻ ശല്യപ്പെടുത്താണ്ട് പോയേ. ഫ്രാങ്ക്ലിൻ ബായ് ഡ്യൂട്ടിക്ക് ഫ്രാങ്ക്ലിൻ ബായ് എങ്ങനെ പോകും? എടാ ഡ്യൂട്ടിക്ക് ഞാൻ എന്റെ വണ്ടി ഉണ്ടാ പുറത്ത്, വണ്ടി എടുത്ത് പോകും ഞാൻ. അന്നിയാ പോയി വണ്ടി കഴുകിട്ട്. ഫ്രാങ്ക്ലിൻ ബായ് ഇനി കഴുകേണ്ടി വരത്തില്ല വണ്ടി. എടാ എന്ത് പറ്റടാ, മഴ വല്ലതും പെയ്താ? ഫ്രാങ്ക്ലിൻ ബായ് ആരോ വന്ന് വണ്ടി ബ്ലാസ്റ്റ് ഒക്കെ ചെയ്തിട്ട് പോയി. ബ്ലാസ്റ്റ് ചെയ്തെന്നാ? എടാ നീ എന്ത് വർത്താനാണ് പറയണത്? ഈ ഫ്രാങ്ക്ലിന്റെ വീട്ടിൽ കയറി വണ്ടി ബ്ലാസ്റ്റ് ചെയ്തെന്നാ? എടാ പോടാ അവിടെ നിന്ന് ഉണം അറിയാണ്ട്. എടാ വണ്ടി ബ്ലാസ്റ്റ് ചെയ്തെന്നാ? ഇനി അവന്മാരെ ഉറക്കത്തിൽ എണീപ്പിക്കാൻ വേണ്ടി. ഓക്കെ ഓക്കെ, ഉറക്കത്തിൽ എണീപ്പിക്കാൻ വേണ്ടി വല്ല ട്രിക്കും എല്ലാം ചെയ്തതായിരിക്കും അവന്മാർ. എടാ എന്നാലും ആരായിരിക്കും എന്റെ ഈ വണ്ടി ബ്ലാസ്റ്റ് ചെയ്തത്? എന്നാലും എടാ ആരെ വിളിക്കുന്നുണ്ടല്ലോ, അനോണിമസ് കോള് എടുക്കട്ടെ. ആ ഹലോ, ഇതാരായിരുന്നു? പറ പറ പറ, എന്ത് പറ്റി? നിങ്ങളെ വീട് പിന്നെ നിങ്ങളെ ബാക്കിയുള്ളതെല്ലാം നശിപ്പിക്കും. ഇവന്മാരാണ് എന്റെ വണ്ടി വന്ന് നശിപ്പിച്ചത്. ഓക്കെ, നമ്മള് ജോലി രാജിവെക്കാൻ വേണ്ടിട്ട്, ജോലി നിന്ന് അറിയിപ്പോവാൻ വേണ്ടിട്ട്. ആ ഓക്കെ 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 ഓക്കെ, ഞാൻ ജോലി രാജിവെച്ചോണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ, അതായിരിക്കും നിനക്ക് നല്ലത്. എടാ ജോലി രാജിവെക്കാൻ വേണ്ടിട്ട് അപ്പൊ അവന്മാർ ചെയ്തു കേട്ടാ. ശിഞ്ചാനെ, എന്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നീ ഇസ്തിരിട്ടുണ്ടടാ. ഡ്രസ്സിംഗ് റൂമിലുണ്ട്. ഓക്കെ, അത് ശിഞ്ചാൻ തറ ഇവിടെ നിൽക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ? എടാ നീ പറഞ്ഞ സത്യടാ, ഞാൻ എന്തായാലും കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടടാ. ശിഞ്ചാനെ നീ എന്തായാലും റെഡി ആയി ഇരുന്നു അങ്ങോട്ട്, നമുക്ക് എന്തായാലും പോലീസ് ഡ്രസ്സ് ഇടട്ടാ ഞാൻ. ഓൾറൈറ്റ് ഓൾറൈറ്റ്, ഇപ്പോഴാണ് നമ്മൾ പോലീസ് ആയത്. എടാ ശിഞ്ചാനെ, നീ എന്തായാലും എന്റെ ഈ ഡ്രസ്സൊക്കെ ഒന്ന് അലക്കി വെക്കുക കേട്ടാ, കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട് ചെയ്യാനായിട്ട്. എനിക്ക് ഞാൻ എന്തായാലും പോലീസ് സ്റ്റേഷനിലോട്ട് പോയിട്ട് എന്തായാലും സാധനങ്ങളൊക്കെ റെഡി ആക്കട്ടെ, കുറച്ച് പണികളൊക്കെ ഉണ്ട്, വിളിച്ച് പറയട്ടെ. ഹലോ, ലോസ് സാന്റോസ് പോലീസ് സ്റ്റേഷൻ അല്ലേ? ഞാനാണ് എസ് എ ഫ്രാങ്ക്ലിൻ. ഇന്ന് ഒരു അർജന്റ് മീറ്റിംഗ് ഉണ്ടായിരിക്കും, അപ്പൊ എല്ലാവരും അവിടെ അസംബ്ലി ആയിട്ട് പോലീസ് സ്റ്റേഷന്റെ മുമ്പിൽ ഉണ്ടാവണം. ആ ഓക്കെ ഓക്കെ ഓക്കെ, ശരി. നമുക്ക് എന്തായാലും നേരെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ബാക്കി പണികൾ തുടങ്ങാനായിട്ട്.
അപ്പൊ നമുക്ക് എന്തായാലും നേരെ അങ്ങോട്ട് നമ്മളെ പോലീസ് സ്റ്റേഷനിലോട്ട് പോവാം. ഗൈസ് അപ്പൊ എല്ലാരും വണ്ടിയുടെ നമ്പർ പ്ലേറ്റും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചെന്ന് വിചാരിക്കുന്നു. ഗൈസ് നമ്മൾ കൊടുത്തേക്കുന്നത് ഊക്കർ എന്നാണ്. ഊക്കർ റോക്കി എന്ന് പറഞ്ഞ ബ്രോ നമുക്ക് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഗൈസ് ഈ ചാനലിലല്ല, നമ്മുടെ സെക്കൻഡ് ചാനലിലാണ് കമന്റ് ഇട്ടത്. ഓക്കെ, നമ്മൾ സെക്കൻഡ് ചാനലിൽ ഫേസ് ക്യാം ഒക്കെ വെച്ചിട്ട് നമ്മൾ വണ്ടിയൊക്കെ ഓടിക്കുന്ന വീഡിയോ, അതായത് ഫോർസ ഗെയിം ഒക്കെ നമ്മൾ കളിക്കുന്ന, നമ്മൾ സ്റ്റിയറിംഗ് വീൽ ഉണ്ടല്ലോ, നമ്മള് മറ്റേ സ്റ്റിയറിംഗ് വീലൊക്കെ വെച്ച് നമ്മൾ കളിക്കത്തില്ല, കാറിന്റെ വീല് മാതിരിയായിരിക്കും സ്റ്റിയറിംഗ് വീല്, മനസ്സിലായ? അതൊക്കെ വെച്ചിട്ട് നമ്മൾ ഗെയിമൊക്കെ കളിക്കുന്ന വീഡിയോസ് ഒക്കെ നമ്മൾ സെക്കൻഡ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഗൈസ് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം സെക്കൻഡ് ചാനലിൽ. ഓക്കെ, അപ്പൊ നിങ്ങൾ എന്തായാലും ആ സെക്കൻഡ് ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ വീഡിയോക്ക് താഴെ നിങ്ങൾ കമന്റ് ഇട്ടാൽ മതി. ഓക്കെ, അടുത്തത് ഏത് വണ്ടിയാണ് കൊണ്ടിരുന്നത്. അപ്പൊ കിടിലെ വണ്ടിയൊക്കെ നിങ്ങൾ കമന്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പേര് നമ്മൾ രണ്ട് ചാനലും വീഡിയോസിൽ നമ്മൾ കൊടുക്കേണ്ടതായിരിക്കും നമ്പർ പ്ലേറ്റിലും. ഓക്കെ, നിങ്ങളുടെ പേരും അതിൽ നമ്മൾ ഫേസ് ക്യാം വെച്ചിട്ടായിരിക്കും വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ എന്തായാലും നിങ്ങൾ ചാനലൊക്കെ ഒന്ന് ചെക്കൗട്ട് ചെയ്യുക, ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം, ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ആക്കാം. ഓക്കെ, അപ്പൊ എന്തായാലും അതിൽ വേറെ ഗെയിംസാണ് നമ്മൾ ഇടുന്നത്, കാർ ഓടിക്കേണ്ടത്, ട്രക്ക്, ബസ് സിമുലേറ്റർ, പ്ലെയിൻ ഓടിക്കണത്, അങ്ങനത്തെ കുറെ സംഭവങ്ങളായിരിക്കും നമ്മൾ ട്രൈ ചെയ്യണത്. ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും നേരെ അങ്ങ് പോലീസ് സ്റ്റേഷനിൽ പോകാം. ഓൾറൈറ്റ്, അപ്പൊ നമുക്ക് എന്തായാലും ഓക്കെ, കുറച്ച് പ്ലാനും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. സംഭവം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്തായാലും ഞാൻ വൈകാതെ പറഞ്ഞു തരാം. നമ്മുടെ വീട്ടിലെ ബോംബ് പൊട്ടിച്ച ആളെ നമുക്ക് എന്തായാലും കണ്ടുപിടിക്കണം. ഓക്കെ, അന്നിട്ട് ഒരു മുട്ടം പണി തന്നെ അവന് കൊടുക്കണം, ജയിലിൽ നമുക്ക് കൊണ്ട് അടയ്ക്കണം അവനൊക്കെ. എന്റെ പോലീസ് വണ്ടിയാണ് അവൻ കത്തിച്ച് വിട്ടത്, അത് ഈ എസ് ഐ ഫ്രാങ്ക്ലിന്റെ വണ്ടി അല്ലേ. നമ്മളപ്പോ പോലീസ് സ്റ്റേഷൻ എത്താറായിട്ടുണ്ട് ഓൾമോസ്റ്റ്. നമ്മൾ എന്താണ് ചെയ്യാൻ പോണെന്ന് വെച്ചാല് നമ്മുടെ വീട് മൊത്തത്തിൽ അങ്ങനെ സെക്യൂരിറ്റി ആകാൻ പോണ്. ഫ്രാങ്ക്ലിൻ എവിടെ പോയാലും സെക്യൂരിറ്റികൾ കൂടെ ഉണ്ടാവും, അതാണ് സെറ്റ്. ഓക്കെ, അപ്പൊ എന്തായാലും ഓക്കെ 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 ഓക്കെ, സെറ്റ് സെറ്റ്. അപ്പൊ എന്തായാലും എല്ലാ പോലീസുകാരും ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് നമുക്ക് വേണ്ടിയിട്ട്. സെറ്റ് സെറ്റ്. ഓ, സിറ്റിയിലെ മൊത്തം പോലീസ് ഓഫീസേഴ്സ് ഉണ്ടല്ലോ ഇവിടെ. സെറ്റ് സെറ്റ്. ഗുഡ് മോർണിംഗ് ഫ്രാങ്ക്ലിൻ സർ. ആ, ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ് സർ. എന്താണ് വിളിപ്പിച്ചത്? ആ, അത് സംഭവം എന്താണെന്ന് വെച്ചാൽ ഞാനുണ്ടല്ലോ, എന്റെ വണ്ടി ഒരുത്ത വന്ന് ബ്ലാസ്റ്റ് ചെയ്തായിരുന്നു സർ. അത് നമ്മൾ അറിഞ്ഞായിരുന്നു. ആ, അപ്പൊ സംഭവം എന്ന് വെച്ചാല് ഇന്നോട്ടിട്ട് ഈ നിമിഷം തൊട്ട് എന്റെ വീടിന് ഫുൾ സെക്യൂരിറ്റികൾ ഉണ്ടായിരിക്കണം. ഓക്കെ, സെക്യൂരിറ്റി പോലീസിനെ നിങ്ങൾ സെറ്റ് ആക്കണം, നിയമിക്കണം സർ. അത് ഇന്നുകൊണ്ട് പേടിക്കണ്ട സർ, സാറിന്റെ എവിടെ പോകുമ്പോൾ എസ്കോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, സാറിന്റെ വീട് നമ്മൾ ഫുൾ പ്രൊട്ടക്ഷൻ ആക്കി ചെയ്യും. എസ്കോർട്ടും കാര്യങ്ങളൊന്നും വേണ്ട, എനിക്ക് എന്നെ നോക്കാൻ എനിക്കറിയാം, നിങ്ങൾക്കറിയാലോ ഫ്രാങ്ക്ലിൻ ഞാൻ ഇത്തിരി വിഷയമാണ് ഈ സിറ്റിയിൽ. ആ, അപ്പൊ എന്തായാലും എന്റെ വീട് മൊത്തം സെക്യൂരിറ്റി സെറ്റ് ആക്കണം. ഓക്കെ. ഓ സർ, ഒന്നുകൊണ്ടും പേടിക്കണ്ട സർ, സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ടൈറ്റ് സെക്യൂരിറ്റികളായിരിക്കും, തോക്കുകളും കാര്യങ്ങളൊക്കെ പവറുള്ള തോക്കുകളൊക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. ആ ഓക്കെ ഓക്കെ ഓക്കെ, അപ്പൊ അത് കേട്ടാ മതി. അപ്പൊ ഞാൻ എന്തായാലും പോവാണ്, എനിക്ക് കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കേട്ടാ മതി, അത് കേട്ടാ മതി. അപ്പൊ പോലീസ് സ്റ്റേഷനിൽ നമ്മളെടുത്ത് നമ്മൾ പറഞ്ഞ് സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് എന്തായാലും സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഓ, ഇനി അത് പൊളിക്കും കേട്ടാ മോനെ, പോലീസ് സ്റ്റേഷന്റെ മതിരി നമുക്ക് വീടൊക്കെ ഫുൾ ടൈറ്റ് സെക്യൂരിറ്റി. ഓ, കിടിലുണ്ടാവും നമ്മള്. ഓക്കെ, ഈ വണ്ടിയുടെ നമ്പർ പ്ലേറ്റൊക്കെ നമുക്ക് എന്തായാലും മാറ്റണം, ഫ്രാങ്ക്ലിൻ ആക്കണം. കാരണം നമ്മുടെ വണ്ടി അപ്പാവന്മാരെ നശിപ്പിച്ചിട്ടുണ്ടല്ലോ. നമുക്ക് എന്തായാലും ഒരു കസ്റ്റം വണ്ടി എന്തായാലും നമുക്ക് എന്തായാലും ബിൽഡ് ചെയ്യണം. ഓക്കെ, പോലീസ് വണ്ടി ഫ്രാങ്ക്ലിന് വേണ്ടി. അപ്പൊ നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യുക ഏത് വണ്ടിയാണ് പോലീസ് വണ്ടി ആക്കേണ്ടത്, നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യുക. എന്നിട്ട് വേണം നമുക്ക് സൈറനും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നീലയും റെഡും ലൈറ്റൊക്കെ കയറ്റാനായിട്ട്. ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും എന്തെങ്കിലും കേസൊക്കെ ഉണ്ടാവില്ല, നമുക്ക് എന്തായാലും പാട്രോളിങ് ഇറങ്ങാം, എന്തെങ്കിലും കേസൊക്കെ ഉണ്ടാവും നോക്കാം നമുക്ക് എന്തായാലും. ഓക്കെ, നമുക്ക് ഉണ്ടല്ലോടാ, നമ്മുടെ കണക്ക് മാഷായിട്ട് ഒരു പണി കൊടുക്കാനാടാ. എടാ സത്യാടാ പിഞ്ചാനെ, എടാ എന്നാലും ശിഞ്ചാനെ, എല്ലാവരെയും സ്കൂളിൽ നിന്ന് വിട്ട് നമ്മളെ മാത്രം വിട്ടില്ല, നമ്മള് 1 2 3 ഒരു 10 വരെ പറഞ്ഞു കേൾപ്പിക്കാണ്ട് വിടത്തില്ല. സത്യാടാ പിഞ്ചാനെ, നമുക്ക് എന്തായാലും ഫ്രാങ്ക്ലിൻ ബായിലെടുത്ത്, ഫ്രാങ്ക്ലിൻ ബായ് പോലീസ് അല്ലേ, ഒന്ന് സാറിനെ വിളിച്ച് പേടിപ്പിക്കാൻ പറയാ കണക്ക് മാഷിനെ. എടാ സത്യാടാ പിഞ്ചാനെ, സത്യം സത്യം നീ പറഞ്ഞാ മതിയാടാ പിഞ്ചാനെ, നീ പറഞ്ഞാ കേക്കും ഫ്രാങ്ക്ലിൻ ബായ്. ആ ഭയോ ഭയോ, അതെന്താടാ കൊറേ പോലീസുകാരൊക്കെ ചിഞ്ചാനെ, ഇനി എങ്ങാനും ഫ്രാങ്ക്ലിൻ ബായിലെ പോലീസ് പൊക്കിയാ. എടാ പോണാ അവിടുന്ന് ബുദ്ധിയില്ലാത്ത പിഞ്ചാനെ, ഫ്രാങ്ക്ലിൻ ബായ് പോലീസ് അല്ലേ, എടാ പറയാൻ പറ്റത്തില്ല, ഫ്രാങ്ക്ലിൻ ബായുടെ മനസ്സ് മാറിയിട്ട് എന്തെങ്കിലും ചെയ്തല്ലോ, ഫ്രാങ്ക്ലിൻ ബായി ജോലി പോയിന്നോണ്ട്. നീ പെട്ടെന്ന് പെട്ടെന്ന് ഓടി ഓടിയോ, ഞാൻ എന്താ നോക്കട്ടെ ഇവിടെ സംഭവിക്കുന്നത്. എടാ ശിജാനെ പെട്ടെന്ന് ഓടി വായോ, ഓടി വായോ, എന്തുവാടാ പോലീസുകാരൊക്കെ. സാറേ എന്ത് പറ്റി സാറേ ഇവിടെ? എനിക്ക് തോന്നുന്നുണ്ടല്ലോ
പക്ഷെ രാവിലെ ആരോ വന്നിട്ട് വണ്ടി പൊട്ടി തെറിപ്പിച്ചില്ലേ, അപ്പൊ അതിന് ഫ്രാങ്ക്ലിൻ ബായ് ഇങ്ങനെ സെറ്റ് ആക്കിയതായിരിക്കും നമ്മുടെയും ഫ്രാങ്ക്ലിൻ ബായുടെ സേഫ്റ്റിക്ക് വേണ്ടിട്ട്. എടാ എനിക്ക് തോന്നുന്നുണ്ട് ബാബാ ബാബാ, നമുക്ക് എന്തായാലും പോയി ടി വി ആണ് ഡോറാമുച്ച് തുടങ്ങാൻ സമയമായിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പരിപാടിയും കാര്യം ഇതാരാണ്, ഏതോ ഒരു ജയിൽ പുള്ളിയൊക്കെ, ഇനി ഇവരാണ് പൊട്ടിത്തെറിപ്പിച്ചത്. എടാ എനിക്ക് തോന്നുന്നുണ്ടാ ഷിൻജാൻ ഇവന്മാരാണ് പൊട്ടിത്തെറിപ്പിച്ചത്. എന്തായാലും ഫ്രാങ്ക്ലിൻ ബായ് വന്നിട്ട് നമ്മൾ ചോദിക്കാം ആ രണ്ടുപേർ ആരാന്ന്. കാരണം ഞാൻ ഇപ്പൊ ഉള്ളിലുള്ള ജയിലിൽ രണ്ടുപേർ ആരാണ്? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല ഫ്രാങ്ക്ലിൻ ബായ പിടിച്ചത്. എടാ ഇവിടെ ഫുൾ സെക്യൂരിറ്റികളാണ് കേട്ടാ. ഓ ദേ ഇവിടെ ഒരുത്തെ മേലെ വെയിൽ വളർന്നിട്ട് കൊടയൊക്കെ വിഴുന്നത് സെക്യൂരിറ്റിയാ നിക്കുന്നത്. അവിടെ ഇവരുടെ കയ്യിലുള്ള തോക്കൊക്കെ വിഷയം തോക്കുകളൊക്കെ ആണല്ലോ മോനെ, വിഷയം വിഷയം. അങ്ങനെ ഫ്രാങ്ക്ലിൻ ബായ് എവിടെയാണാവോ എന്തോ, വന്നിട്ട് വേണം സംസാരിക്കാനായിട്ട്. ഇങ്ങനെ പോയാ കണക്ക് മാഷിയെ പണി കൊടുക്കത്തില്ല, നമുക്കായിരിക്കും പണി തരാടാ ഷിൻജാനെ. എന്താളിയാ നമുക്ക് എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, ഈ തോക്കും ഫ്രാങ്ക്ലിൻ ബായ് ഡ്രസ്സൊക്കെ ഒന്ന് അലക്കി ക്ലീൻ ആക്കി, തോക്കൊക്കെ ഒന്ന് ക്ലീൻ ആക്കി വെച്ച ഫ്രാങ്ക്ലിൻ ബായ് നമ്മുടെ അടുത്ത് സ്നേഹം തോന്നും. അപ്പൊ നമ്മൾ പറഞ്ഞാൽ കേക്കും, എടാ ശരിയാണ് പിഞ്ചാനെ സത്യം സത്യം, ബാ എന്നാ നമുക്ക് പണി തുടങ്ങാം ബാ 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 ബാ. ഓ ഇന്ന് ഒരു ക്രൈമും ഒരു കുറ്റങ്ങളും ഒന്നും സിറ്റിയിൽ നടന്നിട്ടില്ല. ഞാനപ്പൊ ഇവിടെ പോലീസ് ആയോണ്ടാണ് ഇങ്ങനെ ക്രൈമും കാര്യങ്ങളൊന്നും നടക്കാത്തത്. നമുക്ക് എന്തായാലും ഫുഡൊക്കെ കഴിച്ചിട്ട് വരാം. ഓ എനിക്കാണെങ്കിലും വിശന്ന് കണ്ണും കാണുന്നില്ല. എന്താണ് നമ്മുടെ വീടിന്റെ മുമ്പിൽ ഒരാൾക്കൂട്ടം, ഇതെന്ത് പറ്റി? ഇനിയിപ്പോ ഷിൻജാനെ ബിഞ്ചാനെ വല്ല തല്ലാൻ വേണ്ടി ആൾക്കാർ വല്ല കൊട്ടേഷൻ കൊടുത്ത് വന്നതാണാവോ എന്തോ. ഓ അവര് പറഞ്ഞ മാതിരി എന്റെ നമ്മള് പറഞ്ഞ മാതിരി ടക്കുന്ന് നമ്മുടെ വീടിന് സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കിട്ടാ മോനെ. എന്റെ മോനെ സെറ്റ് സെറ്റ് സെറ്റ്. ഹലോ ഓഫീസർ, സംഭവം എന്തായാലും നൈസ് ആയിട്ടുണ്ട് കേട്ടോ. ഓ സാർ, സാറിന്റെ ജീവൻ രക്ഷിക്കാന്ന് വെച്ചാൽ ഞങ്ങളുടെ റെസ്പോൺസിബിലിറ്റി ആണ് സാർ. കൂടെ രണ്ട് പ്രതിനേയും പിടിച്ചിട്ടുണ്ട്, അപ്പുറത്ത് ലോക്കപ്പ് ഇട്ടിട്ടുണ്ട്. ലോക്കപ്പാ? അതെ സാർ, ഞങ്ങൾ ലോക്കപ്പും പണിതിട്ടുണ്ട് ഇവിടെ. അപ്പൊ സാറിന് സുഖമായില്ലേ? ആൾക്കാരെ പിടിച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ, ലോക്കപ്പ് എവിടെ? ഓക്കെ ഇതാണ് ലോക്കപ്പ് അല്ലേ. ഇനി അവിടെ ഇവിടെ ഉണ്ടാ കൊറേ സെക്യൂരിറ്റികള്. ഇവരുടെ കയ്യിലുള്ള ഗണ്ണുകളും കാര്യങ്ങളൊക്കെ നോക്കിയ സീന് കിടിലം കേട്ടാ, ഷോക്ക് കണ്ണാ. ഓക്കെ അപ്പൊ ഇതാണ് ജയിൽ എന്ന് പറഞ്ഞത്. ഓക്കെ ഓക്കെ ഓക്കെ, സെറ്റ് സെറ്റ് സെറ്റ്. എടാ അവന്മാരെ രണ്ടെണ്ണത്തിനെ പിടിച്ചിട്ടുണ്ട് കേട്ടാ മോനെ. പൊളി പൊളി, പോലീസുകാരായ ഇങ്ങനെ വേണം. സെറ്റ് ഞാൻ ഉള്ളിലുണ്ട് കേട്ടാ സെക്യൂരിറ്റി പോലീസ് ഓഫീസേഴ്സ്. ഓക്കെ എടാ ദിവടം ഒരുത്തനുണ്ട്. ഓക്കെ എടാ മേലെ കുറച്ച് കൊടൊക്കെ വെച്ചിട്ടിരിക്കുന്നു. എടാ വീടിനുള്ളിൽ വരെ സെക്യൂരിറ്റി ഓഫീസേഴ്സ് ഉണ്ട് കേട്ടോ. ഇത് വീടിന് മേലെയിലുണ്ട് അതുമാതിരി തന്നെ. ഓക്കെ എവിടെയാണ് എല്ലായിടത്തും ഇനി മുതൽ സെറ്റ് ആയിരിക്കും കേട്ടാ, ടൈറ്റ് സെക്യൂരിറ്റികളായിരിക്കും നമ്മള്. ഓ സെറ്റ് സെറ്റ്, ഇനിയിപ്പോ ആർക്കും നമ്മളെ ഒന്നും ചെയ്യാൻ പോലും പറ്റത്തില്ല. ഇതാ നമുക്കതിൽ അടിയിലോട്ട് പോയി നോക്കാം കേട്ടാ. ഓക്കെ ഇവിടതേ എടാ അതേത് മുട്ടത്തല്ലിനൊക്കെ. ഇവരുടെ തോക്കൊക്കെ കിടിലും തോക്കുകളാണ് കേട്ടാ, വീടിന്റെ പുറത്തും ഉണ്ട് സെക്യൂരിറ്റി ഓഫീസേഴ്സ്. ഓൾറൈറ്റ് സെറ്റ് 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 സെറ്റ്, ഇതാണ് നമുക്കിനി വേണ്ടത്. ഓക്കെ നമുക്ക് എന്തായാലും ഷിൻജാനും മിഞ്ചാനും എവിടെ നിന്ന് ഞാൻ നോക്കട്ടെ കേട്ടോ, അവന്മാർ എന്തെല്ലാം ചെയ്യണം നോക്കട്ടെ, അവിടെ എന്തെങ്കിലും ഒക്കെ പണിയൊപ്പിക്കുന്നുണ്ടാവും. എടാ എന്തുവാടാ ഷിൻജാനും മിഞ്ചാനും പറ്റത്, ഒരുത്തന്റെ ടോർച്ച് ക്ലീൻ ആക്കുന്ന, ഒരുത്തന്റെ തുടച്ച് ക്ലീൻ ആക്കുന്നു. നമുക്ക് ഇവിടെ നിൽക്കണ്ട, കാരണം എന്തെങ്കിലുമൊക്കെ പണി വരുമ്പോഴാണ് അവന്മാർ നമ്മളെ സോപ്പിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുക. ഓക്കെ അപ്പൊ എന്തായാലും അവന്മാരെ അമ്മരെ കാര്യം നോക്കട്ടെ. അപ്പൊ ഗൈസ് അപ്പൊ എന്തായാലും എല്ലാവർക്കും ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഗൈസ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തത് എന്ത് ചെയ്യണം നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യുക. ഓക്കെ അപ്പൊ നമ്മൾ എന്തായാലും അടുത്ത് സെറ്റ് ആക്കേണ്ടതായിരിക്കും. അപ്പോ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡ് അപ്പ് ചെയ്യാണ് ഗൈസ്. അപ്പൊ എന്തായാലും സെക്കൻഡ് ചാനൽ നോക്കാൻ മറക്കണ്ട, ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ക്ലിക്ക് ചെയ്ത് ചെക്ക്ഔട്ട് ചെയ്യുക, ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോക്ക് താഴെ കമന്റ് ഇട്ടാൽ മതി അടുത്ത ഏത് വണ്ടിയാണ് കൊണ്ടുവരേണ്ടത്. അപ്പൊ നിങ്ങളുടെ പേര് നമ്മൾ കമന്റ് ഇട്ടിട്ട് നിങ്ങളുടെ വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് കൊടുക്കണതായിരിക്കും. ഓക്കെ അപ്പൊ എന്തായാലും മറക്കണ്ട. അപ്പൊ നമ്മൾ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡ് അപ്പ് ചെയ്യാണ്. അപ്പൊ പുതിയൊരു കിടുക്കാഴ്ച വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. ബൈ ഗൈസ്.